മന്ത്രവാദത്തിന്റെ പശ്ചാത്തലത്തിൽ പൃഥ്വിരാജിനെ നായകനാക്കി സന്തോഷ് ശിവൻ സംവിധാനം ചെയ്ത ചിത്രമാണ് അനന്തഭദ്രം. മണിയൻ പിള്ള രാജു ആയിരുന്നു ചിത്രം നിർമ്മിച്ചത്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടക്കുന്നതിനിടയിൽ ദുബായിൽ നിന്നും 2 സുഹൃത്തുക്കൾ രാജുവിന്റെ അതിഥികളായി സെറ്റിലെത്തി. അവരെ നന്നായി സൽക്കരിക്കാൻ വേണ്ടി ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് ആന്റോ ജോസഫിനോട് ഒരു ബ്ലാക്ക് ഡോഗ് സ്കോച്ച് വേണം എന്ന് രാജു വിളിച്ചു പറഞ്ഞു. രജനികാന്തിന്റെ പ്രിയപ്പെട്ട ഡ്രിങ്കാണ് ബ്ലാക്ക് ഡോഗ്. ഒരിക്കൽ ഊട്ടിയിലെ ഒരു ഹോട്ടലിൽ വെച്ച് രജനിയെ കാണാൻ ഇടവന്നപ്പോൾ രജനി ഒരു മറയുമില്ലാതെ ബ്ലാക്ക് ഡോഗ് കുപ്പിയും പിടിച്ച് മുറിയിലേക്ക് കയറിപ്പോകുന്നത് മണിയൻ പിള്ള രാജു കണ്ടിരുന്നു. അതുകൊണ്ടാണ് അതിഥികളെ സൽക്കരിക്കാൻ മുന്തിയ ഇനം മദ്യം തന്നെ രാജു ഓർഡർ ചെയ്തത്. അന്ന് രാത്രി ഒരു മനയിൽ ഷൂട്ടിംഗ് നടക്കുമ്പോൾ മണിയൻ പിള്ളയുടെ മുൻപിലായി ഒരു ജീപ്പ് വന്നു നിന്നു. അതിൽ നിന്നും പരിചയമില്ലാത്ത 2 പേർ ഇറങ്ങി, കൂടെ കറുകറുത്ത ഒരു പട്ടിയും. ചിത്രത്തിൽ അത്തരമൊരു പട്ടിയുടെ ആവശ്യമില്ല. ഉടനെ രാജു ആന്റോയെ വിളിച്ച് കാര്യം അന്വേഷിച്ചു. ചേട്ടൻ വന്നു പറഞ്ഞതല്ലേ ബ്ലാക്ക് ഡോഗ് വേണമെന്ന്. കഷ്ടപ്പെട്ടാണ് നല്ല ഇനം പട്ടിയെ നോക്കി എത്തിച്ചത്. ആന്റോയുടെ മറുപടി കേട്ടതും രാജു അന്തം വിട്ടുപോയി. ഒടുവിൽ പട്ടിയുടെ വാടക 3000-ഉം ജീപ്പിന്റെ വാടക 2000-ഉം കൂടെ വന്നവർക്ക് 1000-ഉം വെച്ച് 7000 രൂപയായിരുന്നു രാജുവിന് കൊടുക്കേണ്ടി വന്നത്. You're watching me on metromatinee.com. On metromatinee.com. metromatinee.com. Subscribe for more videos. Subscribe for more videos. Subscribe here for more videos. Subscribe now. Thank you.